ഇതിലുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളെ തിന്നണ ഒരു ബേഡുണ്ട്. നമുക്ക് കാണാൻ പോവാം. ഇച്ചിരി മണലിട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് അത് മുട്ടയിട്ടിരിക്കുന്ന കിളിയാണ് സ്പാരോ. കണ്ടാൽ നമ്മളെ നോക്കണം. എന്റെ പേരാണ് ലുട്ടിയത്. ആഫ്രിക്കൻ ലവ് ബേർഡ് പൊന്നു ഉമ്മ. അപ്പൊ അവള് പറന്നു പോയി കല്ലുപെണ്ണാണ് കേട്ടോ. ഇതാണ് പിജിയോൺ. പിജിയോൺ ഇവിടെ ഒന്ന് ക്രോക്ക് അറിയാണ്ട് എനിക്ക് പേടിയാണ്. ഇത് വേറെ ഡിസീസ് പിജിയണാണ്. ഇതിന്റെ പേര് ലാഹോർ. ഇത് വേറെ ഡിസീസ് പിജിയണാണ് ഓസ്ട്രേലിയൻ. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ കണ്ട പിജിയണ്ണ തന്നെയാണ്. ഇതാണ് സാൻഡൽ. ഇത് മുട്ടയിട്ടിരിക്കുന്നതാണ്. അതൊന്നും നമുക്ക് പിടിക്കാൻ പറ്റില്ല കേട്ടോ. കുറേ ഹെൻസ് ഇവിടെ ഉണ്ട്. നമുക്ക് കാണാം. അങ്ങ് ദൂരാണ് കേട്ടോ. ഇത് കണ്ടോ? 1 2 3 കുറെ ഉണ്ട്. ഇതാണ് നമ്മുടെ നാടൻ ബീച്ച്. സാധാ നാടൻ ബീച്ച്. ലാസ്റ്റ് കാണാൻ പോണത് നമ്മുടെ കുഞ്ഞു ഫിഞ്ചസ്. ഇതിന്റെ ഉള്ളിലാണ് ഫിഞ്ച്. കാണിച്ച എല്ലാ ബേഡ്സിനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ ബൈ ബൈ.